യൂറോപ്യൻ പുരാണങ്ങളിലും നാടോടി കഥകളിലും ചില ഹോളിവുഡ് സിനിമകളിലും ചില ടി വി ഷോകളിലുമെല്ലാം ഭീകര ജീവിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ജീവി. അവ മനുഷ്യന്റെ രക്തം ഊറ്റിക്കുടിക്കുന്നതും അതുപോലെ മനുഷ്യന്റെ മാംസം കടിച്ചു പറിക്കുന്നതുമായിട്ട് വാമ്പയർ ആയിട്ട് ചിത്രീകരിക്കപ്പെട്ട ഒരു മത്സ്യം, ലാംപ്രേസ്. സവിശേഷതകളുള്ള ഒരു മത്സ്യമാണ് ലാംപ്രീസ്. ലാംപ്രീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവയുടെ വായ തന്നെയാണ്. പണൽ പോലെയുള്ള ഒരു വായയാണ് ഈ മത്സ്യത്തിന്. അതുപോലെ തന്നെ ഇവയ്ക്ക് താടിയെല്ല് എന്നുള്ളത് ഇല്ല. താടിയെല്ലില്ലാത്ത ഒരു മത്സ്യമാണ് ലാംപ്രീസ്. ലോകത്ത് അറിയപ്പെടുന്ന 38 ലാംപ്രീസിൽ 5 വംശനാശം സംഭവിച്ചു. നിലവിലുള്ളതിൽ 18 മാംസ ഫോജികളായിട്ടാണ് അറിയപ്പെടുന്നത്. അവ പരാന്ന ഫോജികളോ അല്ലെങ്കിൽ മറ്റ് മത്സ്യങ്ങളുടെ മാംസങ്ങളോ അല്ലെങ്കിൽ രക്തമോ വലിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വായ ഉപയോഗിക്കുന്നു. മിത ശീതോഷ്ണ പ്രദേശത്താണ് ഇവ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. അത് യൂറോപ്പിന്റെയും അതുപോലെ തന്നെ വടക്കേ അമേരിക്കയുടെയും ചില ഭാഗങ്ങളിലാണ് ഈ മത്സ്യത്തെ കാണപ്പെടുന്നത്. ഇവ ശുദ്ധജലത്തിലേക്കും അതുപോലെ തന്നെ തീരപ്രദേശത്തുമെല്ലാം കാണപ്പെടുന്നുണ്ട്. ഈ 18 9 അവയുടെ പ്രജനത്തിനായിട്ട് അവ ശുദ്ധജലത്തിലേക്ക് കുടിയേറുന്നു. ഈ മത്സ്യത്തിന്റെ മറ്റൊരു സവിശേഷത ഇവയ്ക്ക് 4 ലോകത്ത് ജീവിക്കുന്നതിൽ കശേരുക്കളുള്ള, അതായത് നട്ടലുള്ള ജീവികളിൽ കണ്ണുകൾ 4 വളരെ ചുരുക്കം ചിലതിലൊന്നാണ് നമ്മുടെ ലാംപ്രീസ്. മേൽപ്പറഞ്ഞ മാംസപൊക്കുകൾ പൊതുവെ മത്സ്യങ്ങളെയാണ് ഇവ ഭക്ഷണത്തിനായിട്ട് ഇത്തരത്തിൽ ആക്രമിക്കുന്നത്. അത് അവയുടെ മാംസത്തിനോ അല്ലെങ്കിൽ അവയുടെ ചോര ഊറ്റിക്കുടിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ്. സ്വാഭാവിക രീതിയിൽ കാണപ്പെടുന്ന ഈ ലാംപ്രീസുകൾ മനുഷ്യനെ പൊതുവെ ഉപദ്രവിക്കാറില്ല. കാരണം ഇവയ്ക്ക് ഇഷ്ടം തണുത്ത രക്തമുള്ള ജീവികളുടെ മാംസവോ അല്ലെങ്കിൽ രക്തവോ ആണ് അവ ഇഷ്ടപ്പെടുന്നത്. ചൂട് രക്തമുള്ള മനുഷ്യൻ്റെ മാംസമോ അല്ലെങ്കിൽ രക്തമോ ഈ ജീവി അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേങ്കിൽ ഇവയെ മറ്റു കാരണങ്ങളാൽ നമ്മൾ പിടിക്കുകയോ വളർത്തുകയോ അതല്ലെങ്കിൽ അല്ലാതുള്ള സാഹചര്യങ്ങളൊക്കെ ഇവ മനുഷ്യരെ ആക്രമിക്കും. ഒരു തവണ മാത്രമാണ് ജീവിതത്തിൽ പ്രജനനം നടത്തുക. ആ പ്രജനനത്തിൽ തന്നെ ഏകദേശം 10,000 മുട്ട ഇവർക്ക് ഇടുവാൻ സാധിക്കും. ലാംപ്രേകൾക്ക് 4 അവ കൂടുതൽ ഉപയോഗിക്കുന്നവയുടെ മൂക്കാണ്. അതായത് ഗന്ധം ആണ് അവർ മറ്റ് ഇരയെ കണ്ടെത്തുവാനും അതുപോലെ യാത്ര ചെയ്യുവാനും അതുപോലെ തന്നെ പരസ്പരം ആശയവിനിമയത്തിനെല്ലാം ഇവർ ഈ ഗന്ധത്തെയാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ഇവയുടെ നീളം 13 മുതൽ 100 വരെയാണ്. നിരവധി പുരാണങ്ങളിലും അതുപോലെ നാടോടി കഥകളിലുമെല്ലാം ഒരു ഭീകരജീവിയായിട്ട് ഈ മത്സ്യത്തെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതായത് പുരാതന റോമിലെ ഒരു രാജാവ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ കുളങ്ങളിൽ ഈ മത്സ്യത്തെ വളർത്തിരുന്നു. അതായത് തന്റെ അടിമകളിൽ ആരെങ്കിലും അനിഷ്ടമായി പ്രവർത്തിക്കുകയോ മറ്റോ ചെയ്താൽ അവരെ ശിക്ഷിക്കുവാൻ വേണ്ടി ഈ കുളങ്ങളിലേക്ക് തള്ളിയിടുന്നതായിട്ട് റോമൻ കഥകളിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില സിനിമകളിലും ടെലിവിഷൻ ഷോകളിലുമെല്ലാം ഈ ജീവിയെ ഭീകരനായിട്ട് ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ കൊലപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള മത്സ്യമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ മത്സ്യത്തിന്റെ മാംസം വിശിഷ്ട ഭോജ്യമായിട്ട് കരുതുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഈ മത്സ്യത്തിന്റെ മാംസം ഭക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയും ഈ മത്സ്യം ഒരു രാജാവിനെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലണ്ടിലെ ഹെൻറി 1 രാജാവ് ഈ മത്സ്യം ധാരാളമായി കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ചില അസുഖങ്ങൾക്ക് ഈ മത്സ്യം ഒരിക്കലും കഴിക്കുവാൻ പാടുള്ളതായിരുന്നില്ല. അവരുടെ ആ രാജാവിന്റെ വൈദ്യന്മാർ നിർദ്ദേശിച്ചും അത് വകവയ്ക്കാതെ ഈ രാജാവ് ഈ മത്സ്യം ധാരാളമായി കഴിക്കുകയും അതിനെ തുടർന്നുണ്ടായ അസുഖം മൂലം ഇദ്ദേഹം മരണപ്പെടുകയുണ്ടായിരുന്നു. അല്ലാതെ ഇദ്ദേഹത്തെ ഈ മത്സ്യം ക്രമിക്കുകയോ അല്ലെങ്കിൽ ചോര ഊറ്റിക്കുടിക്കുകയോ മാംസം കടിച്ചു പറിക്കുകയോ ചെയ്തിട്ടല്ല രാജാവ് മരണപ്പെട്ടത്, ഈ മത്സ്യത്തെ ധാരാളമായി കഴിച്ചതുകൊണ്ടാണ്. അവരികൾ സാധാരണയായിട്ട് മറ്റു മത്സ്യങ്ങളെയാണ് ഭക്ഷിക്കുവാൻ താല്പര്യപ്പെടുന്നത്. അവയുടെ തണുത്ത രക്തമുള്ള മത്സ്യങ്ങളെ പൊതുവെ ഇവ ഇഷ്ടപ്പെടുന്നു. എന്നിരുന്നാലും ഇവിങ്ങനെ പട്ടിണി കിടക്കുക, അതായത് നമ്മളൊക്കെ ഇവയെ പിടിച്ച് വല്ല കുളങ്ങളിലൊക്കെ കൊണ്ടിടുകയോ അതുമല്ലെങ്കിൽ വളർത്തുവാനൊക്കെയോ ശ്രമിക്കുമ്പോൾ ഇവയ്ക്ക് ഭക്ഷണം ലഭിക്കാതെ വരുന്ന അവസരത്തിലൊക്കെയാണ് ഇവ അപൂർവമായിട്ട് മനുഷ്യരെ ഉപദ്രവിക്കുക. അങ്ങനെ മനുഷ്യരെയോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളെയോ അബദ്ധത്തിൽ ഈ ജീവി കടിക്കുകയാണെങ്കിൽ അവ വിചാരിക്കാതെ അവയെ നീക്കം ചെയ്യുന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല.
ചരിത്രപരമായിട്ടൊക്കെ വളരെയധികം സ്വാധീനങ്ങൾ പല പ്രദേശങ്ങളിൽ പല രീതികളിലുണ്ട്. പോർച്ചുഗൽ എന്ന രാജ്യത്ത് അവയ്ക്ക് ചില ആഘോഷങ്ങളെല്ലാം അവർക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. ഈ മത്സ്യത്തിനും മത്സ്യവുമായി ബന്ധപ്പെട്ട വിഭവങ്ങൾക്കെല്ലാം അത്തരത്തിൽ വിവിധ തരത്തിൽ ഉള്ള പ്രത്യേകതകൾ നിറഞ്ഞ സവിശേഷതകൾ നിറഞ്ഞ ഒരു മത്സ്യമാണ് നമ്മുടെ ലാംപ്രീസ്. ഇത് എഴുതുമ്പോൾ ലാംപ്രേസ് എന്നാണ് എഴുതുന്നത്, പക്ഷേ ഉച്ചരിക്കുമ്പോൾ ലാംപ്രീസ് എന്നാണ് ഉച്ചരിക്കുന്നത്. ഇത്തരത്തിലുള്ള ജീവികളുടെയൊക്കെ വിശേഷങ്ങളും അതുപോലെ കുഞ്ഞുങ്ങ വാർത്തകളുമൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.